നമസ്കാരം, മറ്റൊരു ഫുൾ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വിൻറ്റേജ് ബുള്ളറ്റ്, അതായത് നമ്മുടെ ബഗീര റീസ്റ്റോറേഷന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ച കാര്യമാണ്, ചേട്ടാ ഈ ബുള്ളറ്റ് പണിയുന്ന പോലെ തന്നെ നമ്മുടെ RX100 അല്ലെങ്കിൽ അങ്ങനത്തെ 2 സ്റ്റോക്ക് വണ്ടികളോ പണിയാൻ പറ്റിയ സ്ഥലം വല്ലതും ഉണ്ടോ? ദേ എൻ്റെ പുറയിൽ നോക്കിയാൽ നല്ല മിഠായി പോലെ പണിഞ്ഞ കുറേ അധികം വണ്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം പണിഞ്ഞത് നമ്മുടെ ജീവൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ തന്നെ ഒരു വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ ആ വർക്ക്ഷോപ്പാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് സ്ഥലവും കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ ഞാൻ തന്നെ പുള്ളിയുടെ തന്നെ വിളിക്കാം. ബ്രോ ഇവിടെ വന്ന്. ബ്രോയുടെ പേര് എങ്ങനെയാന്ന് പറഞ്ഞത്? ഫൈസൽ. നിങ്ങളുടെ വർക്ക്ഷോപ്പിന്റെ പേരെന്തായിരുന്നു? മോട്ടോർ അല്ലേ? ഇതെവിടെ കറക്റ്റ് ലൊക്കേഷൻ? പോത്തങ്കോട് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇത് വളരെ റോഡിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ വർക്ക്ഷോപ്പ് വരുന്നത്. അവിടെ ഇത്രയും വണ്ടികൾ വെച്ച് ഷൂട്ട് ചെയ്യാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ടർഫിൽ വന്നേക്കണം. ഈ ടർഫിൻ്റെ പേരെന്ന് വരുന്നത് ക്രിബാൾട്ടൺ. ഓക്കെ, പോത്തങ്കോട് തന്നെ. ഓക്കെ, അപ്പോൾ പോത്തങ്കോട് ക്രിബാൾട്ടൺ ടർഫിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇരിക്കുന്ന വണ്ടികൾ ഇത് എത്രയെണ്ണം ഉണ്ട്? ഒരു 10-15 ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ വിളിച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇത്തിരി വെറൈറ്റി ആയിട്ട് പണിഞ്ഞ വല്ല വണ്ടി ഉണ്ടെങ്കിൽ ഒരു 5-6 എടുത്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയപ്പോൾ ഒരു മോട്ടോർ ഷോയ്ക്കുള്ള വണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വെറൈറ്റി പണികൾ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കണ്ടുപോകാം അല്ലേ? ഓക്കെ ഗൈസ്, ഈ കാണുന്നതാണ് ഇവരുടെ വർക്ക്ഷോപ്പ്. പക്ഷേ ഇത് ലൊക്കേറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ പോത്തങ്കോട് ജംഗ്ഷനിൽ നല്ല വഴിത്തിരക്കുള്ള ഒരു സ്ഥലത്താണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇത്രയും വണ്ടികൾ വെക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ താഴത്ത് പോയിട്ട് ഷൂട്ട് ചെയ്തത്. ഇത് നമ്മുടെ RX കിങ്, പിന്നെ അതുപോലെ അപ്പുറത്തിരിക്കുന്നത് ഈ മോഡലാണ് എനിക്കൊരു വണ്ടി ആഗ്രഹം. ഇതേപോലെ ബ്ലാക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു RX135 5 സ്പീഡ് ഞാൻ ഹാപ്പി. അല്ലെങ്കിൽ ബ്ലാക്ക് RX100 ആയാലും കുഴപ്പമില്ല, ഞാൻ ഹാപ്പി. അങ്ങനെ ഇവിടെ ഒരു 1-2 വെറൈറ്റി വണ്ടികളകത്ത് റെഡി പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടു കളയാം. ഈ അയച്ചിട്ടിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RXZ 6 സ്പീഡാണ്. ഇതിപ്പോൾ കംപ്ലീറ്റ് അയച്ചിട്ടിരിക്കുകയാണ്. ഈ സാധനം ഒരിടത്തും കിട്ടാനില്ലാത്തൊരു വണ്ടിയാണ്. അന്യായ മാർക്കറ്റ് വാല്യൂ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ് ഈ കാണുന്നത്. ഇത് പണിഞ്ഞ് വരുമ്പോൾ എന്തായാലും നമുക്കൊന്ന് കാണാം. പിന്നെ അതേപോലെ ഇപ്പുറത്ത് കാണുന്ന ഇത് സുസ്കിയുടെ ഇത് ഷോഗൺ അല്ലേ? ഓക്കെ, നൈസ്. സുസ്കി വണ്ടി ഒന്നും കണ്ടില്ലോ എന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. അപ്പോൾ അതേപോലെ ഷോഗണും പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നുള്ളൂ. നമുക്ക് തിരിച്ച് ടർഫിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി 10-18 വണ്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ 3 SD റോഡ് കിങ് ഇരിക്കുന്നുണ്ട്. അപ്പുറത്ത് RXZ, RX100 അങ്ങനെ പോയി RDയും പിന്നെ ഇന്ത്യയിലാകെ ഒരെണ്ണം മാത്രമുള്ള ഒരു RX കിങ്ങും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒരുപാട് സവിശേഷതകളുള്ള വണ്ടിയാണ്. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇങ്ങനെ വരിയായിട്ട് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഇരിക്കുന്ന SD റോഡ് കിങ് ബ്രോ, ഇത് ഓൾമോസ്റ്റ് സ്റ്റോക്കിൽ തന്നെ പണിഞ്ഞേക്കുന്ന വണ്ടിയാണ്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും പെട്ടെന്ന് നോട്ട് ചെയ്യുന്ന രീതിയിൽ കാണാനില്ല. നല്ല നീറ്റ് വണ്ടി. 94 മോഡൽ. ഓക്കെ. ഇതൊക്കെ എങ്ങനെയാണ്? ഇത് റീസ്റ്റോറേഷൻ SD എളുപ്പമാണ്? പാർട്സ് കിട്ടാനുണ്ടോ? കുറച്ച് ടഫാണ്. അപ്പൊ പാർട്സ് ഒക്കെ നിങ്ങൾ എങ്ങനെയാ ഒപ്പിക്കുന്നത്? പാർട്സ് മൈസൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ എടുക്കും. അല്ലാത്ത പാർട്സ് ഈ വണ്ടി കുറച്ച് ടഫായിരുന്നു. അങ്ങനെ വന്ന് സ്പെയർ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കളക്ട് ചെയ്തെടുക്കാനായിട്ട് ഒരു കൊല്ലം അടുപ്പിച്ച്. കാരണം ഇതിന് സ്റ്റോക്ക് സ്പേസ് തന്നെ കൂടുതൽ ആവശ്യം ഉണ്ടായിരുന്നു. കുറച്ച് പാടുമാണ്. ഓക്കെ. അത് ശരി. അത് നിങ്ങൾ തുറന്ന് പറഞ്ഞത് നന്നായി. കാരണം നമ്മൾ ഫേക്ക് ആയിട്ട് ഇപ്പൊ പറഞ്ഞിട്ട് പിന്നെ അവസാനം ആൾക്കാർ എന്നെ ചീത്ത കളിക്കും. അങ്ങനെ അപ്പോൾ പിന്നെ എന്താ പറയുക, പെയിന്റ് ജോബൊക്കെ നല്ല അടിപൊളിയുണ്ട്. പെയിന്റിംഗ് ഒക്കെ എവിടെയാണ് ചെയ്യുന്നത്? പെയിന്റിങ് ഇവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ കൊടുത്താണ് ചെയ്യുന്നത്. അവിടെ തന്നെ അല്ലേ? ഓക്കെ, നൈസ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ SD റോഡ് കിങ്. ഇതിൻ്റെ പുതിയ മോഡൽ, പുതിയൊരു ജനറേഷൻ ഇപ്പോൾ നമ്മുടെ പുതിയ ക്ലാസിക് ലെജൻസിൻ്റെ SD കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് കണ്ടറിയാം. പിന്നെ ഇപ്പോഴത്തേക്ക് വരാണെങ്കിൽ ഒരു KL7 എറണാകുളം രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ, പൊളി. പിന്നെ അതുപോലെ തന്നെ ഇത് കുറച്ചധികം വർക്ക് ചെയ്തിട്ടുണ്ട് തോന്നുന്നത്. ഫുള്ള് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് മാറ്റിയിട്ടുണ്ട്. Trivandum കൂടുതൽ ഡൊമിനാറിന്റെ ഫോർക്ക് സെറ്റും അപ്പാച്ചയുടെ ഡിസ്ക് പ്ലേറ്റ്, വീലെല്ലാം എൻഡേസറിന്റെ ഫ്രണ്ട് വീല് കുറച്ച് ഒരു മാസ് ലുക്ക് വരാനായിട്ടും. നോർമലി സസ്പെൻഷൻ കുറച്ച് ടഫാണ്, വർക്ക് ആവാനെല്ലാം കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഡൊമിനാറിന്റെ ഫോർക്ക് എല്ലാം കയറ്റി അതുകൊണ്ട് മാറ്റിയതാണ്. പിന്നെ ബ്രേക്കിംഗ് കുറവാണ്. SD പൊതുവെ ബ്രേക്കിംഗ് കുറവാണ്. കുറെ നാൾ പഴക്കമുള്ള വണ്ടി ആയതുകൊണ്ട് ഡ്രം ബ്രേക്കിൽ നിൽക്കത്തില്ല നോർമലി. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റിയിട്ട് നമ്മള് ഫോർക്ക് മാറ്റി ഡിസ്ക് അസംബ്ലി എല്ലാം കയറ്റിയതാണ്. ഓക്കെ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല ഫ്ലവർ ഹെഡ് SD ഫ്ലവർ ഹെഡ്. ഓയിൽ കിങ്ങിനും SD മോഡൽ ബീക്കിംഗ് ഫ്ലവർ എന്ന് പറഞ്ഞ മോഡലുണ്ട്, അതിന് വരുന്ന മോഡലാണ്. ഇതിപ്പോ സീറ്റ് വെച്ചിരിക്കുന്നത് പൊതുവെ RXന്റെ അല്ല, SD തന്നെ എടുത്ത് കുറച്ച് കസ്റ്റം ചെയ്ത് ഷേപ്പ് ആക്കി എടുത്ത് ഷോർട്ട് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ഷേപ്പ് ആക്കി കുറച്ച് ഷോർട്ട് ആക്കിയിട്ടുണ്ട്. നല്ല ലെങ്ത് വരും. നമ്മൾ ഈ 3 വണ്ടിയിലും ഷോർട്ട് ആക്കിയിട്ടുണ്ട്. ഇതിൽ RD ബീഡിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ശരി. ഇവിടേക്ക് വരണമെങ്കിൽ ഇതും കൂടുതൽ സ്റ്റോക്ക് ആയിട്ടുള്ള വണ്ടി തന്നെയാണ് തോന്നുന്നത്. ഇതിൽ ഒരു പൊതുവെ SD റീസ്റ്റോർ ചെയ്യണമെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത, ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പാർട്സ് ഒക്കെ വെച്ചിട്ട് തന്നെ ചെയ്യുന്ന രീതിയിൽ, അതായത് കുറച്ചൊന്ന് മോഡ്സ് ചെയ്യാനായാലും കുഴപ്പമില്ലാത്ത രീതിയിലാണെങ്കിൽ നമുക്ക് എങ്ങനെ എത്ര നാൾ പിടിക്കുമായിരിക്കും?
ഫുള്ള് സ്പെയർ, അതായത് സ്റ്റോക്കായിട്ട് ഓടി വരുന്ന വണ്ടി എടുത്ത് നമുക്ക് പണിയാനാണെങ്കിൽ ഒരു 2-3 മാസത്തിനകത്ത് കവർ ചെയ്ത് ഇറക്കാൻ പറ്റും. ഇല്ലാത്ത വണ്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു കൊല്ലമൊക്കെ അടുപ്പിച്ച് സ്പെയർ എല്ലാം കളക്ട് ചെയ്ത് സെറ്റ് ചെയ്യേണ്ടി വരും. അത് കുറച്ച് ടഫാണ്. അപ്പോൾ ഇതിനനുസരിച്ചിരിക്കും നമ്മുടെ റീസ്റ്റോറേഷന്റെ കോസ്റ്റും വണ്ടിയുടെ പണിയുടെ ലെവൽ അനുസരിച്ചല്ലേ ഇരിക്കും. നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല. ശരി, പെയിന്റിങ്ങിന് നമുക്ക് എത്ര രൂപ വരുമായിരിക്കും? പെയിന്റിങ് ഒരു 10 രൂപ 12 രൂപ റേഞ്ചിലൊക്കെ വരും അല്ലേ? ഓക്കെ, അടിപൊളി. അടുത്തിനി നമുക്ക് കുറച്ച് RXZ കണ്ടു നോക്കാം. ഇതിനകത്ത് ഈ ബ്ലാക്കിനകത്ത് ഈ ഗോൾഡ് കൊടുത്തേക്കുന്നത് ആക്ച്വലി കാണാൻ നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് തന്നെ എന്നെ അത് അട്രാക്ട് ചെയ്തു, കാണാൻ രസമായിട്ടുണ്ട്. ഗോൾഡൻ ആക്സൻസ് ശ്രദ്ധിച്ച് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര ബോറാം, പക്ഷേ ഇത് കൊള്ളാം, ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് 5 സ്പീഡാണോ വണ്ടി? 5 സ്പീഡ്, ഒറിജിനൽ 5 സ്പീഡാണ്. ഓക്കെ, ഇതിന് ഇപ്പോൾ എന്ത് റേറ്റ് ഉണ്ട് മാർക്കറ്റിൽ? നല്ല വിലയില്ലേ? 1.5 രൂപ 2 രൂപ വരെ വിലയുണ്ട്. നീറ്റ് വണ്ടിക്ക് 2 അടുപ്പിച്ച് വിലയുണ്ട് അല്ലേ? 2 വിലയുണ്ട്. ഓക്കെ, നൈസ് പൊളി. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ഇട്ടേക്കണം കാണാം. സസ്പെൻഷൻ മാറ്റിയിട്ടുണ്ട് അല്ലേ? സിങ്ങാമ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ സിങ്ങാമ അത് ചേഞ്ച് ചെയ്യാനുള്ള കാര്യം? സിങ്ങാമ വെയിറ്റ്ലെസ് ആണ്, ഇത് അലുമിനിയം ആണ്. അപ്പോൾ ഡിസ്കും കൂടെ കയറ്റിയ സ്ഥിതിക്ക് സിങ്ങാം കൂടെ ചേഞ്ച് ചെയ്ത് വെയിറ്റ്ലെസ് ആക്കിയിട്ടുണ്ട്. അത് ശരി. ഈ ഡിസ്കിന്റെ അസംബ്ലി കയറുമ്പോഴത്തേക്കും കുറച്ച് വെയിറ്റ് കുറച്ചധികം കയറും. ഹബിലെല്ലാം ആൾട്രേഷൻ ചെയ്തല്ലേ സെറ്റ് ചെയ്യാം. പിന്നെ രണ്ടും പെർലി ടയറാണ്, 17 ഇഞ്ചാണ് കിടക്കുന്നത്. ഈ ഫ്രണ്ടിലെ ഡിസ്ക് ഒറിജിനൽ Z5 വരുന്നതാണ്, ഈ വണ്ടിക്ക് വരുന്നത്. അതാണ് ആദ്യം കണ്ടിട്ടില്ലാത്തൊരു ഡിസൈൻ. അങ്ങനെ ഓക്കെ, നൈസ്. ഇതിപ്പോ 6 സ്പീഡാണോ? 6 സ്പീഡ് അല്ല, 5 സ്പീഡാണ് വണ്ടി. 6 സ്പീഡിന്റെ മാസ്കും 2 പീസ് ഹാൻഡിലും ഉണ്ട്. പിന്നെ ഡിസ്ക് പ്ലേറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം. പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഇത് വൈസർ ഇതിങ്ങനെയാണ് വരുന്നത് 6 സ്പീഡ് വരുമ്പോൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വിക്ടറിന്റെ സാധനം ചെറുതാക്കിയ പോലെ ഉണ്ടല്ലേ? അങ്ങനെ പിന്നെ വേറെന്താ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ വേറെ ഈ കാരിയർ വന്നിട്ട് 6 സ്പീഡ് സെന്റാണ് ഒറിജിനൽ. ഓക്കെ രൂപത്തിൽ 6 സ്പീഡിലേക്ക് പിടിച്ചിട്ടുണ്ട്. വണ്ടി 5 സ്പീഡ് തന്നെയാണ്. ചേമ്പർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് പ്ലേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ പിന്നെ ഇപ്പുറത്തേക്ക് വരാണെങ്കിൽ ഇവിടെ ചേമ്പറുള്ള ഒരു വണ്ടി ഞാൻ കണ്ടായിരുന്നു. ഈ വണ്ടി ഞാൻ എവിടെ നോക്കിയപ്പോഴും അവിടെ നിന്ന് വന്നപ്പോഴേ പെട്ടെന്ന് കണ്ടായിരുന്നു. കൊള്ളാം. ഇത് എങ്ങനെയാണ് വണ്ടി? ഇത് ഏത് മോഡലാണ് കാര്യങ്ങൾ? ഇത് 98 മോഡലാണ്. 4 കൺവേർട്ട് ചെയ്ത് 5 ആക്കിയതാണ്. 4 കൺവേർട്ട് ചെയ്ത് 5 ആക്കിയതാണ്. എഞ്ചിൻ സ്പെക്ക്. പിന്നെ Z5ന്റെ തന്നെ ഡിസ്ക് പ്ലേറ്റും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ശരി, ചേമ്പർ ചെയ്തിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ അതേ ഡിസ്ക് തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ നൈസ്. ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏതെങ്കിലും വർക്ക്ഷോപ്പിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ അവർ ചോദിക്കുന്നത്, ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല വല്ല വണ്ടി ഒപ്പിച്ചു തരാൻ പറ്റുമെന്നൊക്കെയാണ് എന്നോട് ഒരുപാട് ചോദിക്കുന്നത്. അങ്ങനെ വണ്ടി വല്ലതും വരാറുണ്ടോ? വണ്ടി വരാറുണ്ട്, പൈസ റേറ്റ് അതാണ്. വണ്ടി നേരത്തെ പറഞ്ഞില്ലേ, 2 ലക്ഷം രൂപ വരെ മാർക്കറ്റിൽ വിലയുണ്ട്. അപ്പോൾ അത് പ്രൈസ് ഉണ്ട്. അങ്ങനെ ഈ 2 സ്റ്റോക്ക് അല്ലെങ്കിൽ നമ്മുടെ RX100ന്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഞാൻ ഭാവിയിൽ ഒരു നിഞ്ച H2 വാങ്ങിയാലും അല്ലെങ്കിൽ കുറേ സൂപ്പർ ബൈക്സ് വാങ്ങിയാലും ഒരു RX100 കൂടെ എൻ്റെ ഗാരേജിലേക്ക് വരാതെ അത് ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. ഇപ്പം ഞാനൊരു ഈ പറഞ്ഞ ഒരു സൂപ്പർ ബൈക്കിൽ നിൽക്കുമ്പോഴാലും വഴിയെ ഒരു RX100 പാസ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് തിരിഞ്ഞ് നോക്കും. അത് വണ്ടി നല്ലതാണോ അല്ലേ എന്നുള്ളത് നമുക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ കുറച്ച് പേര് തന്നെ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നല്ല വണ്ടി വരാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വേണമെങ്കിൽ വീണ്ടും പുറത്തിറങ്ങി നോക്കും. അപ്പോൾ അതുകൊണ്ട് RX100 എന്ന് പറഞ്ഞാൽ നമുക്ക് അന്നും ഇന്നും പ്രണയമാണ്. ഞാൻ 2-3 പ്രാവശ്യം നമ്മുടെ ഈ ജീവനോട് ഈ പറഞ്ഞ കാശുണ്ടായിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അളിയാ പണിത് വെച്ച നല്ല വണ്ടി ഉണ്ടെങ്കിൽ പറയാം, എടുത്തിട്ട് പണി എനിക്ക് സമയമില്ലാന്ന്. പക്ഷേ പൈസ ഉണ്ടാകുമ്പോൾ നല്ല വണ്ടി കിട്ടത്തില്ല. എന്താ പറയുക, നല്ല വണ്ടി വരുമ്പോൾ പൈസ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴായിട്ട് ഇങ്ങനെ നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരിക്കൽ ഞാൻ വൈകാതെ ഒരു RX സ്വന്തമാക്കും. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു RX7 കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതും എന്താ പറയുക, ഇത് ബ്ലാക്ക് കളർ. എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്? ചേമ്പർ കയറ്റിയിട്ടുണ്ട്, സിങ്ങാമ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിക്കർ വർക്ക് മാത്രം. 4 സ്പീഡ് വണ്ടിയാണിത്. 4 സ്പീഡ് വണ്ടിയാണ്. ഗ്ലാഡിയേറ്ററിന്റെ ഡിസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്ക്, കുറച്ച് ബ്രേക്കിങ്ങിന് കണക്കാക്കി. ഓക്കെ യമഹ ഗ്ലാഡിയേറ്ററിന്റെ അല്ലേ? ഗ്ലാഡിയേറ്റർ. ഓക്കെ, നൈസ് പൊളി. ഇനി 135കളുടെ വരവാണ്. മുന്നോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ ഇരിക്കുന്നത്. ഈ വണ്ടി ഞാൻ ഇവിടെ കാറിൽ വന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ്ഫുള്ളി പണിഞ്ഞേക്കുന്ന വണ്ടി, നല്ല രീതിയിലുള്ള പെയിൻറ്റ് സ്കീം കാര്യങ്ങളൊക്കെ. അതിനകത്തും ഈ പറഞ്ഞാൽ ഗോൾഡൻ ആക്സൻസ് കൊടുത്തേക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ ആയിട്ട് ചെറുതായിട്ടുള്ളൂ, അത് വളരെ സബ്റ്റിലാണ്. അതേപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ആക്ച്വലി ഗോൾഡൻ അല്ല, കോപ്പർ ആക്സൻസ് ആണ്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗി. വന്ന് കയറിയപ്പോൾ തന്നെ എന്നെ പെട്ടെന്ന് തന്നെ ഹഠാടെ ആകർഷിച്ച ഒരു സാധനമാണ് ഇരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഇതൊക്കെ നോക്കി, ഇത് ഏതിൻ്റെയാണ്? ബ്രംബോൻ്റെ തന്നെയാണ്. ഏതെങ്കിലും വണ്ടി എടുത്താണോ അല്ല അല്ലാതെ ആഫ്റ്റർ മാർക്കറ്റ് വാങ്ങിക്കുന്നത്? ഓക്കെ, കൊള്ളാം. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഇതിന്റെ പ്രൈസ് ഓർമ്മയുണ്ടോ? മേടിച്ചാൽ ഒരു 4 രൂപ വരും, ഈ 2 സെറ്റും കൂടെ. 2 സെറ്റും കൂടെ. ഓക്കെ, 4 രൂപ. ഇപ്പോഴല്ല, ഒരു 3 കൊല്ലം ഈ വണ്ടിയൊക്കെ പണിതിട്ട്. അപ്പോഴത്തേക്കും ആ ടൈമിന് എടുത്ത റേറ്റാണ്. ശരി. ഒരു 3 കൊല്ലമായ വണ്ടിയാണല്ലോ പണിഞ്ഞിട്ട്. ഓക്കെ, നൈസ്. അങ്ങനെ അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞേ? ഫ്രണ്ട് ഡ്യുവൽ ഡിസ്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
രണ്ട് AJP-യുടെ 2 കാലിബറും വെച്ചിട്ടുണ്ട്. എൻഡോർക്കിന്റെ 2 ഡിസ്ക് ഇതിപ്പോ കൊടുത്തേക്കുന്നത് ഡമ്മിയാണ്. ഇത് ഡമ്മിയാണ്. കൊള്ളാം, നല്ല രസമുണ്ട്, എന്തൊരു ഇൻട്രീഗിങ് ആയിട്ടുള്ള സാധനമായിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ കവറൊക്കെ പെയിന്റ് ചെയ്തേക്കുന്നത് 135 സ്പീഡാണ്. എഞ്ചിൻ സൈഡ് വേറെ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, കുറച്ച് പെർഫോമൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചേംബർ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിലോട്ട് വരണമെങ്കിൽ ഒരു ഷോക്ക് RFI-യുടെ ഷോക്ക് എടുത്തിട്ടുണ്ട്, ഗ്യാസ് ടൈപ്പ് ഷോക്ക്. റിയർ ഡിസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡോർക്കിന്റെ തന്നെ പ്ലേറ്റും നിസിന്റെ കാലിബറുമാണ്. പിന്നെ ബാക്ക് 16 ഇഞ്ച് വീലും ഫ്രണ്ട് 18 ഇഞ്ച് വീലും. അങ്ങനെ കൊള്ളാം വണ്ടി. എന്തായാലും ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം. എന്നാൽ ഇനി അടുത്ത വണ്ടിയിലേക്ക് പോയാലോ. ഇത് ഏതിന്റെയാണ് ഈ കവർ ഇരിക്കുന്നത് ഈ ഫ്രണ്ടിൽ? വൈസർ വന്നിട്ട് Yamaha DT-യുടെ ആണ്. ഇവിടെ ഇല്ല, ബ്രസീലിൽ മാത്രം ഉള്ളെന്ന് തോന്നുന്നു. വേറെ എന്താണ് ചെയ്തേക്കുന്നത്? ഇതിനകത്തും ബ്രംബോയുടെ കാലിപ്പർ കാണാനുണ്ട്. Z5-ന്റെ തന്നെ ഡിസ്ക് പ്ലേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അപ്പുറത്ത് കണ്ട അതേ ഡിസ്ക് പ്ലേറ്റ് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, നൈസ്. പിന്നെ AJP-യുടെ തന്നെ നേരത്തെ ആ കാലിബർ ഉണ്ടല്ലോ, അത് നമുക്ക് AJP-യുടെ തന്നെ മാസ്റ്റർ സിലിണ്ടറാണ് കയറ്റിയിരിക്കുന്നത് അല്ലേ? ഓക്കെ, നൈസ്. പിന്നെ ഒരു ക്യാറ്റ് സൈലൻസറും വണ്ടി 5 സ്പീഡ് ആക്കിയിട്ടുണ്ട്. ഇതും 4 സ്പീഡിനെ 5 സ്പീഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അതിനെങ്ങനെ പ്രൈസ് വരുന്നത് പൊതുവെ? ഫുള്ളായിട്ട് ഗിയർ ബോക്സ്, ക്രാങ്ക്, സിലിണ്ടർ, ഹെഡ്, കാർബ് എല്ലാം കൂടെ ഫുള്ളായിട്ട് എടുത്ത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും ഒരു 45-50 രൂപ സ്പെയറിന് മാത്രമാവും. അതെ അല്ലേ? അത് എടുത്ത് സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു ഇപ്പോഴത്തെ റേറ്റാണ് ഒരു 60 രൂപ വരെ പോകും. നല്ല ഡിമാൻഡ് ഉണ്ട്, വില കിട്ടാൻ കുറച്ച് പാടാവുകൊണ്ട് നല്ല ഡിമാൻഡാണ്. അല്ല, ഇപ്പോൾ 135 5 സ്പീഡിനും പൊതുവെ മാർക്കറ്റ് റേറ്റ് അത് 130, 140 റേഞ്ച് വരെ. 1 രൂപയ്ക്ക് പുറത്തോട്ട് എന്തായാലും വില ഉണ്ട്. 130-നകത്തും 4 സ്പീഡ് ആണെങ്കിൽ അത് കാര്യമായിട്ട് കുറയും അല്ലേ? ഒരു 1 റേഞ്ചിലേക്ക് 80-90. പിന്നെ കണ്ടീഷൻ അനുസരിച്ചാണ് വില ഓരോ വണ്ടിയുടെ. അങ്ങനെ. ഓക്കെ, അങ്ങനെ. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു 135 ഇരിക്കുന്നുണ്ട്. ഇത് 4 സ്പീഡ് അല്ലേ? ഇത് 4 ആണ്, 5 ആയിട്ട് കൺവേർട്ട് ചെയ്തു. ഇത് കൺവേർട്ട് ചെയ്താണ്. ഓക്കെ, ഇതിനെ കൊള്ളാം. പെയിന്റ് സ്കീമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. വളരെ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള പെയിന്റ് സ്കീമാണ് വന്നിരിക്കുന്നത്. RX കിങ്ങിന്റെ ഒരു എഞ്ചിൻ കവറാണ് വെച്ചിരിക്കുന്നത്. RX കിങ്ങിന്റെ അല്ലേ? ഓക്കെ, അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയാം. കാണാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ വേറെ എന്താണ്? ഇത് ഏതാ ഡിസ്ക്? ഇത് RX കിങ്ങിന് വരുന്ന നോൺ വെന്റിലേറ്റഡ് പ്ലേറ്റ് ആണ്. ഡിസ്ക് പ്ലേറ്റ് കട്ടൊന്നും വരത്തില്ല. ഇത് ഒരു ഓൾഡ് മോഡലാണ്. ഒരു 80s 85-ന് ശേഷം ഇറങ്ങിയ ഫസ്റ്റ് ഇറങ്ങിയ മോഡലാണ്. ബ്രംബോ തന്നെ പ്ലേറ്റ് ആണ്, ഡിസ്ക് പ്ലേറ്റ് ആണ്. അതെ അല്ലേ? ബ്രംബോന് ഇങ്ങനത്തെ പ്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു ചരിത്രത്തിൽ. ആദ്യം ഇത് നോൺ വെന്റിലേറ്റഡ് പ്ലേറ്റ് ആണ് ബ്രംബോ ഫസ്റ്റ് ഇറക്കി തുടങ്ങിയത്. ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ. അപ്പോൾ ഇനി ഇത് ഏതാണ് വണ്ടി? ഇത് 4 സ്പീഡാണ്. 4 സ്പീഡ്. ഓക്കെ ഓക്കെ ഓക്കെ. വളരെ പ്ലെയിൻ ആയിട്ട് ചെയ്ത് വെച്ചിരുന്ന വണ്ടി. വളരെ പ്ലെയിൻ ആയിട്ടുള്ള പെയിന്റ് വർക്ക്. കൊള്ളാം, രസമുണ്ട്. അങ്ങനെ ഗ്ലാഡിയേറ്റർ ഡിസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. യമഹയുടെ അല്ലേ? ഗ്ലാഡിയേറ്റർ ഡിസ്ക്. അങ്ങനെ. പിന്നെ സിലിണ്ടർ എല്ലാം പോർട്ട് ചെയ്ത് കുറച്ച് പെർഫോമൻസ് ആക്കിയിട്ടുണ്ട്. 4 സ്പീഡ് ആണെങ്കിലും 5 സ്പീഡിന്റെ കൂടെ ഒരു പെർഫോമൻസ് കിട്ടുന്ന രീതി. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ആ പരിപാടികളും ഉണ്ടല്ലേ? അതുകൊണ്ട് ഓക്കെ, നൈസ്. പിന്നെ അത് കഴിഞ്ഞ് ഞാനത് ചോദിക്കാതിരിക്കും. അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് ഇത് കൊള്ളാലോ. ഇത് ഈ പെയിന്റ് മറ്റേ എന്താ പറയുക, എന്തൊരു പേര് പറയുന്നത്? കാമിലിയോൺ ക്രോം ചെയ്യുന്നതാണ്. ഈ സൈഡ് കവറും ടാങ്കും എല്ലാം ബാംഗ്ലൂർ മാത്രമേ ഈ ഒരു സെറ്റപ്പ് ചെയ്യുന്നുള്ളൂ. അവിടെ കൊടുത്ത് ക്രോം ചെയ്തതാണ്. ഓക്കെ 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 ഓക്കെ. മറ്റേ കാമിലിയോൺ ഫിനിഷ് അല്ലല്ലേ? പലയിടത്ത് നോക്കുമ്പോൾ പല കളറാവുന്ന ആ സെറ്റപ്പ് അല്ല. ഇത് ക്രോം ചെയ്തേക്കാണ്. ഈ ഫൈബർ പീസ് ഉൾപ്പെടെ ക്രോമിംഗ് ആണ്. സാധാരണ നമ്മൾ മെറ്റൽ മാത്രമേ ക്രോം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ബാംഗ്ലൂർ മാത്രമേ ഈ ഒരു ഇത് കണ്ടിട്ടുള്ളൂ. ഞാൻ അവിടെ കൊടുത്താണ് ചെയ്തത്. ശരി, അഡ്ജസ്റ്റബിൾ ലിവറൊക്കെ കിട്ടിയിട്ടുള്ള ഇത് ആഫ്റ്റർ മാർക്കറ്റ് മേടിച്ച് തന്നെയാണ് അല്ലേ? ഓക്കെ ഓക്കെ. അല്ല, ഇത് ഒറിജിനൽ മോക്സി ഒറിജിനലാണ്. അതായത് ഈ വണ്ടിക്ക് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് മേടിച്ചു. ഓക്കെ, നൈസ്. ഇത് ഏതാണ് വണ്ടി? ഇതൊരു RX135 ആണ്. 90 അതൊക്കെ മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഷോർട്ട് ആക്കിയിട്ടുണ്ട്. വണ്ടി ചേസ് എല്ലാം കുറച്ച് കട്ട് ചെയ്ത് ബാക്കിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്ട് ആക്കിയിട്ടുണ്ട്. സീറ്റ് എല്ലാം മോഡിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചേംബർ, ഇൻബിൽറ്റ് ചേംബർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 17 ഇഞ്ച് വീൽസ് ആണ്. ഫ്രണ്ട് ഫോർക്ക് സെറ്റ് FCയുടെ ഫോർക്ക് സെറ്റ് ആണ് ഫുള്ളായിട്ട്. പിന്നെ അവഞ്ചറിന്റെ ഡിസ്ക് പ്ലേറ്റ്. അങ്ങനെ ഓരോ വണ്ടിയുടെ അടുത്താണ് നമ്മൾ GTയുടെ മഡ് ഗാർഡ്. അങ്ങനെ ഓരോ വണ്ടിയുടെ അങ്ങനെ. ഓക്കെ, അവഞ്ചറിന്റെ ഹബ്ബ്. അങ്ങനെ ഓരോന്നോരോന്ന് എടുത്താണ് സെറ്റ് ചെയ്തെടുക്കണം, സൂട്ട് ചെയ്തെടുക്കണം. എല്ലാം സൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒന്നും ഡയറക്റ്റ് ഫിറ്റ് അല്ല, സൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു 135 കൂടെ കാണാം. ഇത് നല്ല നീറ്റ് വണ്ടി, ബ്ലാക്ക് കളറിൽ ഒരു നല്ല ഗ്രാഫിക്സും ചെയ്തിട്ട് ഈ പറഞ്ഞ എഞ്ചിൻ സൈഡിലെ പെയിന്റിങ് ആണെങ്കിലും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നീറ്റ് വണ്ടി. ഇത് എങ്ങനെയാണ്? ഇത് 135 5 സ്പീഡ് ആണോ? 5 സ്പീഡ് അല്ല, 4 സ്പീഡ് ആണ് വണ്ടി. 135 4 സ്പീഡ് ആണ്. അങ്ങനെ. ഇത് ഏത് ഇയർ ആണ്?
ഇത് 97 മോഡൽ. 97 മോഡൽ. കൊള്ളാം, നല്ല വണ്ടി കേട്ടോ. നല്ല രീതിയിൽ ചെയിൻ കവറൊക്കെ വരെ നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊള്ളാം, അത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല അടിപൊളി വണ്ടി. നൈസ്. ഇത് എവിടുത്തെ വണ്ടി? നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള വണ്ടി തന്നെയാണോ? ലൊക്കാലിറ്റിയുള്ള. ഓക്കെ നൈസ്. പിന്നെ ഇപ്പുറത്തേക്ക് വരാണെങ്കിൽ ഒരു KCT50 RX100. ഇത് നമ്മുടെ ജപ്പാനാണോ? ജപ്പാനാണ്. എത്ര? 89 88 മോഡൽ. ഓക്കെ നൈസ് പൊളി സാധനം. അപ്പോൾ RX100 ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെ ഇത് ഓൾമോസ്റ്റ് സ്റ്റോക്ക് രൂപത്തിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് തോന്നുന്നു അല്ലേ? ഇപ്പോൾ ഡിസ്ക് കയറ്റിയിട്ടുണ്ട്, സസ്പെൻഷൻ മാറ്റിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ മൊത്തത്തിൽ കാണാനാണെങ്കിൽ ഒരു ക്ലീൻ ലുക്കിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്. ബ്ലൂ കളറിൽ ഒരുവിധം ക്ലീൻ ആയിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. കൊള്ളാം, നൈസ്. ഇതേതാണ് വണ്ടി? ഇത് ഒരു 135 5 സ്പീഡാണ്. 5 സ്പീഡ് അല്ലേ? ഓക്കെ നൈസ്. ഇത് പെർഫോമൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. കിങ്ങിന്റെ തന്നെ എഞ്ചിൻ കവറാണ്. കിങ്ങിന്റെ വേറെ മോഡൽ എഞ്ചിൻ കവറാണ്. നേരത്തെ കണ്ട പോലത്തെ അല്ല, ചേമ്പർ ഒക്കെ കയറ്റിയിട്ടുണ്ട്. അതെ, കിങ്ങിന്റെ കവർ. അപ്പോൾ കിങ് സാധനം വണ്ടി ഇന്ത്യയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ കവർ ഒരുപാട് എല്ലാം ഇന്ത്യക്കകത്ത് അവൈലബിൾ ആണ്. ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇന്തോനേഷ്യ ഫുൾ ഇമ്പോർട്ട് ചെയ്ത് ഒരുപാട് സാധനങ്ങളെല്ലാം വരുന്നുണ്ട്. നേരത്തെ കൊറോണ ഇഷ്യൂവിന് മുമ്പ് വരെ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ടഫാണ്. ഓക്കെ, അപ്പം ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഇത് ഇപ്പോൾ 10-18 വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എത്ര നാളായി വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട്? ഞാൻ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട് ഒരു 4 കൊല്ലം അടുപ്പിച്ചോ. 4 കൊല്ലം അടുപ്പിച്ചോ? 3-3.5 കൊല്ലം. കാരണം ഇപ്പോൾ വീഡിയോ കണ്ടാൽ നിങ്ങളെ കണ്ടാൽ അധികം പ്രായമൊന്നും പറയത്തില്ല. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത്രയും മണി പറഞ്ഞത് വെറുതെ ആണെന്ന് ചിലപ്പോൾ വിചാരിക്കാൻ സാധ്യത. അതുകൊണ്ട് പറഞ്ഞാൽ ടോട്ടൽ ഒരു 8 കൊല്ലമാവും ഫീൽഡിൽ ഇറങ്ങിയിട്ട്. 4 വർഷമായിട്ട് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് തുടങ്ങി അല്ലേ? ഇതൊക്കെ നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ തന്നെ പണിഞ്ഞ വണ്ടി? ഫുൾ റീസ്റ്റോർ ചെയ്ത വണ്ടികൾ. പുതിയ, അതായത് നിങ്ങളായിട്ട് വർക്ക്ഷോപ്പ് തുടങ്ങിയതിന് ശേഷം സെറ്റ് ചെയ്ത വണ്ടികൾ. നൈസ്, പൊളി. അപ്പോൾ നമുക്കിനി 2 കൊമ്പന്മാരും കൂടെ അപ്പുറത്തിരിക്കണം, അതിനും കൂടെ കണ്ടാലോ? ഓക്കെ. അപ്പോൾ ഇത് RD350. ഇത് ആരുടെയാണ് സംഭവം? നിങ്ങളുടെ എങ്ങനെയാണോ? അല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. ഇതിപ്പോൾ ഞാൻ തന്നെ കീപ്പ് ചെയ്യുന്നത്. അത് ശരി. ഓക്കെ നൈസ്. പുള്ളി പുറത്താണ്, അങ്ങനെ ഞാൻ തന്നെ കീപ്പ് ചെയ്യുന്നത്. അത് ശരി. ഓക്കെ. ഇത് ഏതാണ് ഈ ഒരു വണ്ടി? 86 ആണ്. ലോ ടോർക്ക് വണ്ടിയാണ്. ലോ ടോർക്ക് അല്ലേ? ഓക്കെ. ഹൈ ടോർക്ക് സിലിണ്ടർ ആണ്. ലോ ടോർക്ക് വണ്ടിയാണെങ്കിൽ ഹൈ ടോർക്ക് സിലിണ്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഇത് ഒരുവിധം സ്റ്റോക്ക് തന്നെയാണ് തോന്നുന്നത്. ബാക്കിൽ ഹബ്ബൊക്കെ അധികം പേര് മെയിൻറ്റെയിൻ ചെയ്യാത്തൊരു സാധനമാണ്. അത് ഒറിജിനൽ ബ്രേക്ക് ഒക്കെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ നൈസ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനകത്തുനിന്ന്? ഇതിനകത്ത് ഒരു 2 ചേമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇൻബിൽട്ട് ആണ്. 2 ചേമ്പർ സ്റ്റോക്ക് സൈലൻസറിനകത്ത് ചെയ്തെടുത്താണ്. പിന്നെ സൗണ്ട് ഈ പറഞ്ഞ ലാസ്റ്റ് നമുക്ക് ഒരുമിച്ച് ഒന്ന് കേൾക്കാം. ഡിസ്ക് ഏതിന്റെയോ കേട്ടിട്ടുണ്ട്? SR400 കാലിബറും ശരി. ഓക്കെ നൈസ്. ഇത് ഏതിന്റെ ഡിസ്ക് ആയി ഫ്രണ്ടിൽ കേട്ടിരിക്കുന്നത്? ഇത് അപ്പീഡോ റേസിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കേട്ടിയാണല്ലേ? ഓക്കെ പൊളിസാണ്. നൈസ്. അങ്ങനെ ബ്രോഡ് തന്നെ വണ്ടിയാണല്ലോ? ഓക്കെ നൈസ്. ഇത് എവിടെ നിന്ന് തപ്പി ഒപ്പിച്ചു? ഇത് നോർമൽ ഒരു 135 എടുത്തിട്ട് പണിതെടുത്താണ്, കസ്റ്റം ചെയ്തെടുത്താണ് ഫുൾ ടോട്ടലി. ഓക്കെ. ഇത് ആക്ച്വലി RX King അല്ല, 135 എടുത്ത് RX Kingന്റെ ഇതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയതാണ്. ഓക്കെ, അങ്ങനെ. ഓക്കെ നൈസ്, പൊളി. അപ്പോൾ പിന്നെ ഇവിടേക്ക് വരാണെങ്കിൽ വേറെ എന്തൊക്കെയാണ് മാറ്റിക്കുന്നത്? അടിപൊളി ചേമ്പറൊക്കെ ആയിട്ടുണ്ട്. ഇത് ഏതിൻ്റെ? ഇത് എന്താ സാധനം? ഇത് RX Kingന് തന്നെ വരുന്നതാണ്. ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തെടുത്തതാണ്. AR എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഓക്കെ. പിന്നെ ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തെടുത്തതാണ്. ഓക്കെ. ഈ സംഭവം നമ്മുടെ വിഷ്ണുവിന്റെ വണ്ടിയിലും ചെയ്തേക്കുന്ന അതേപോലെ അക്രിലിക് കവർ വെച്ചിരിക്കുന്നത്. ക്ലച്ച് ഫുള്ള് കറങ്ങുന്നതെല്ലാം കാണുന്ന സെറ്റപ്പിൽ. നമ്മുടെ വിഷ്ണുവിന്റെ വണ്ടി നിങ്ങൾ തന്നെയാണ് അവിടുത്തെ? അല്ലല്ല, അത് ഓക്കെ. അവൻ സ്വന്തം മെക്കാനിക്ക്. അങ്ങനെ. അപ്പോൾ ഇതിനകത്ത് ഇപ്പൊ സസ്പെൻഷൻ മാറ്റിയിട്ടുണ്ട്. ഇത് ഏതിനെയാണ് ചെയ്തിരിക്കുന്നത്? LFX എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഓക്കെ. ഇത് കാണാനും കൊള്ളാമല്ലോ, നല്ലൊരു കളർ കോമ്പിനേഷൻ. സിങ്ങാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് RX Kingന് തന്നെ അവിടെ കസ്റ്റം ചെയ്ത് വരുന്നതാണ്. സിങ്ങാം തായ്ലാൻഡിൽ നിന്ന് എടുത്താണ് ഇത്. അത് ശരി. കൊള്ളാം. ഈ സീറ്റ് നമ്മൾ അപ്പുറത്തൊരു വണ്ടിയിൽ കണ്ടല്ലോ, അത് ഇതിന്റെ മോഡലിലേക്ക് ആ വണ്ടിയിലേക്ക് വെച്ചതാണോ? ഇതിന്റെ മോഡൽ പോലെ അതിൽ ചെയ്തെടുത്താണ്. ഓക്കെ. അവിടെ ഒരു RXZ നമ്മൾ 135. ഓക്കെ. നൈസ്. അങ്ങനെ കൊള്ളാം, നൈസ് ആയിട്ടുണ്ട്. പിന്നെ റെഡ് കളർ RX King ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെയും കവർ കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരൻ. ഈ ബോഡി പാർട്സ് എല്ലാം കസ്റ്റം ചെയ്തെടുത്താണ്, ഹാൻഡ് മെയ്ഡ് ആണ്. അത് ശരി. നിങ്ങൾ ആ ഷേപ്പിനനുസരിച്ച് ഉണ്ടാക്കിയെടുത്തല്ലേ? ഫോട്ടോസ് മാത്രം കണ്ടിട്ട് ഇത് നമ്മൾ ചെയ്തെടുത്തതാണ്. അല്ലാതെ നമ്മളൊരു സ്പെയറും ഒറിജിനൽ സ്പെയർ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഫോട്ടോസ് കണ്ടിട്ട് ഏകദേശം ഒരു രൂപം വെച്ച് ചെയ്തെടുത്താണ്. സൈഡ് കവറും ടാങ്ക് എല്ലാം. പിന്നെ ഈ ക്ലാമ്പ്, ഈ ഒരു കാരിയർ, ഇതെല്ലാം ചെയ്തെടുത്താണ്. ഇത് 135 5 സ്പീഡ് എന്നല്ലേ പറഞ്ഞത്? 5 സ്പീഡിന് RX King പോലെ ക്രാഷ് കാർഡ് എല്ലാം ഒന്ന് കസ്റ്റം ചെയ്ത് എടുത്തിട്ടുണ്ട്. നൈസ് വണ്ടി, നൈസ് പൊളി. പിന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് വന്ന 2 വണ്ടി എവിടെയായിരുന്നു നമ്മൾ വെച്ചത്? അതും കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട്. എനിക്ക് സൗണ്ട് കേൾക്കാൻ നിർത്തി. അങ്ങനെ. ഇതൊരു 135 ആണ്. 90 ഇതിപ്പോൾ വന്നതല്ലേ? ഇതും കൊള്ളാമല്ലോ, നല്ല ലുക്ക് ഉണ്ട്, ഒരു ഡീസന്റ് വണ്ടി. ഓക്കെ നൈസ്. RX Kingന്റെ കവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഇന്റർസെപ്റ്ററിന്റെ ഡിസ്ക് പ്ലേറ്റ്. എൻ്റെ മോനെ, ഇത് ഇന്റർസെപ്റ്ററിന്റെ ഡിസ്ക് ആണല്ലേ? ഓക്കെ. പോളി സാധനം കയറ്റിയിട്ടുണ്ട്. പിന്നെ IZന്റെ തന്നെ ഹെഡ്ലൈറ്റും മീറ്റർ, അങ്ങനെ SSRന്റെ ഹാൻഡിൽ, ഒരു ചേമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഇവിടേക്ക് വരാണെങ്കിലോ, ഇതോ
ഇതും ഒരു 135 ആണ്, 5 സ്പീഡാണ്, ഒറിജിനൽ 5 സ്പീഡ്. എന്താ നിങ്ങൾ 135 മാത്രം പണിയുള്ളൂ? ഞാൻ RX100 ഫാനാണ്. ഇവിടെ വന്നപ്പോൾ RX100 ഒരെണ്ണം മാത്രം. കൂടുതലും 135 ആണ് വരുന്നത്. 100 ഉണ്ട്, പിന്നെ ഒരുപാട് പണിത വണ്ടികൾ ഒരുപാടുണ്ട്, എല്ലാം കൂടെ വിളിച്ചില്ല, കുറച്ച് വണ്ടികൾ വിളിച്ച് അതൊക്കെ വന്നു. ഇത് നൈസായിട്ട് കിക്ക് ത്രോട്ടിൽ ഡൊമിനോര അതിന്. ഓ, അപ്പോൾ എത്ര ട്രാവൽ ഉണ്ട് ഇതിന്? ഫുള്ളില്ല, നമ്മൾ നോർമൽ നിന്നും അതിന്റെ പകുതിയേ ഉള്ളൂ. നോർമൽ RX-ന്റെ ഇതിന്നും പകുതിയേ ഉള്ളൂ. നൈസ് നൈസ് നൈസ്. അങ്ങനെ അപ്പോൾ നമുക്ക് ആദ്യം ഈ SD റോഡ് കിങ്ങിന്റെ സൗണ്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം. ആയിവാ. നൈസ് നൈസ്. സിംഗിൾ സിലിണ്ടറിൽ നിന്ന് ഡ്യുവൽ എക്സോസ്റ്റ് വെച്ച് വരുമ്പോഴുള്ള സൗണ്ടാണ് നമ്മളെ കേട്ടത്. ഈ ഒരു ലുക്ക് തന്നെ, ഇപ്പോൾ ഡബിൾ എക്സോസ്റ്റ് നിൽക്കുന്ന ആ ലുക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് പുതിയ SD-ക്കകത്ത് അവർ കുറേ സൂത്രപ്പണികളൊക്കെ കാണിച്ചേക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഒരു ടെയിൽ പൈപ്പ് വന്നിട്ട് ഇവിടുന്ന് ഒരു എക്സോസ്റ്റ് വന്നിട്ട് ഇവിടുന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്ന രീതിയിലാണ് പുതിയ SD-ക്കകത്ത് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി ആയിരുന്നു നമ്മുടെ എന്താ പറയുക, കിക്കർ തന്നെ മാറിയിട്ട് പിന്നെ ഗിയർ ലിവർ ആവുന്ന ഒരു പരിപാടി. പിന്നെ ഇതിനകത്ത് നമ്മുടെ ക്യുക്ക് ഷിഫ്റ്റർ പോലെ വർക്ക് ചെയ്യുന്ന ഒരു സെറ്റപ്പ്. ലോക്ക് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഗിയർ ഇട്ടിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് നിർത്തിയ ക്ലച്ച് ഓൺ ആയി വണ്ടി മൂവ് ആവത്തില്ല. ഓ, അത് ശരി ശരി ശരി, അതെനിക്കറിയില്ലായിരുന്നു. ഓക്കെ, നൈസ്. അപ്പോൾ അങ്ങനെ ഈ സെറ്റപ്പ് ഒക്കെ ആയിരുന്നു പണ്ടത്തെ ഈ വണ്ടിക്കകത്ത് ഒരു ഐഡൻറ്റിറ്റി ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വന്ന വണ്ടിക്കകത്താണെങ്കിൽ കിക്കർ പോലും ഇല്ല, ആ രീതിയിലാണ് വന്നിരിക്കുന്നത്, കംപ്ലീറ്റ് സെൽഫാണ്. അങ്ങനെ അപ്പോൾ ഇനി നമ്മൾ ഏത് വണ്ടിയുടെ സൗണ്ടാണ് അടുത്ത് കേൾക്കാൻ പോകുന്നത്? 5 സ്പീഡ് Z. 5 സ്പീഡ് Z. ഓക്കെ, ഇത് RXZ 5 സ്പീഡാണ്. ഇതിനകത്ത് കാറ്റ് കമ്പനി വരുന്ന കാറ്റാണ്. അതിൻ്റെ സൗണ്ട് നമുക്കൊന്ന് കേൾക്കാം. നൈസ് സ്മൂത്ത് സൗണ്ട്. നോർമലി സൈലൻസറിൻ്റെ സൗണ്ട് ഇല്ല. സൗണ്ട് പൊല്യൂഷൻ കുറയ്ക്കാനായിട്ട് കമ്പനി തന്നെ 2000-ന് ശേഷം ചേഞ്ച് ചെയ്ത് ഇറക്കിയാണ്. അത് ശരി അത് ശരി. സൗണ്ട് പൊല്യൂഷനും സ്മൂത്ത് സൗണ്ട് കൊള്ളാം. കുറച്ചൊന്ന് കൈയെടുത്ത് കുറച്ചുകൂടി. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല സൗണ്ട് എന്തായാലും കൊള്ളാം. ഇത് ഈ പറഞ്ഞ കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള സൗണ്ടാണ്. കൊള്ളാം, അടിപൊളി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ RX മുതലായുള്ള വിശേഷങ്ങൾ. 10-20 വണ്ടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടു. പക്ഷേ എന്നാലും അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വീഡിയോ അധികം ലോങ് ആയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബ്രോസ്കി, നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു വഴി എന്താണ്? ഓക്കെ ഓക്കെ. അപ്പോൾ ഇൻസ്റ്റയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക, റിപ്ലൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞു. ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പുള്ളിനെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു ഫുള്ളോടെ വ്ലോഗുമായിട്ട് ഞാൻ പിന്നെയും വരാം. ഗുഡ് ബൈ.